ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അനൂസ് വേൾഡ് ഓഫ് പാഷൻസ്. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു വ്ളോഗാണ് കേട്ടോ. വ്ളോഗ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കോട്ടയം കുമാരനല്ലൂർ അടുത്തുള്ള ഒരു റിസോർട്ടുണ്ട്, റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു ഹെറിറ്റേജ് റിസോർട്ടാണ്. ആ റിസോർട്ടിലോട്ടൊരു വൺ ഡേ ട്രിപ്പ് പോകണം. വൺ ഡേ എന്ന് വെച്ചാൽ 1-2 ദിവസമായിട്ട് സ്റ്റേ ചെയ്യാനായിട്ട് ഒരു ട്രിപ്പ് പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞു വ്ളോഗാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇത് 2 പാർട്ടായിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ഫസ്റ്റ് പാർട്ടെന്ന് പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ ചെല്ലുന്ന ദിവസവും അന്ന് രാത്രി വരെയുള്ള കാര്യങ്ങളും, സെക്കൻഡ് പാർട്ട് പിറ്റേ ദിവസം രാവിലെ തൊട്ട് പോകുന്ന വരെയുള്ള കാര്യങ്ങളും. അങ്ങനെ 2 പാർട്ടായിട്ടാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണണം. മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ, സെക്കൻഡ് പാർട്ടും കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഈ റിസോർട്ടിനെ കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് കഴിയുള്ളൂ. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ സെക്കൻഡ് പാർട്ടിലാണ് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ആദ്യം തൊട്ട് അവസാനം വരെ കാണണം. അതുപോലെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും വീഡിയോസൊക്കെ കണ്ടു നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണമെന്ന് അമർത്തുക. അതിൽ നിന്ന് ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ തന്നെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഫസ്റ്റ് പാർട്ടിൽ അത്യാവശ്യം നല്ല രീതിയിൽ റിസോർട്ട് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ തൊടുപുഴയിൽ നിന്നും കോട്ടയം റൂട്ട് ഡയറക്റ്റാണ് പോകുന്നത്. കുമാരനല്ലൂർ വരുന്ന ഒരു പാലമുണ്ട്. ആ പാലം എല്ലാം കടന്നു കഴിയുമ്പം 1 കിലോമീറ്റർ മാറിക്കഴിഞ്ഞിട്ടാണ് റെയിൻ ഫോറസ്റ്റ് എന്ന് പറഞ്ഞ ഈ റിസോർട്ടുള്ളത്. നമുക്ക് കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കുമാരനല്ലൂർ എത്തിക്കഴിഞ്ഞാൽ പിന്നെ അധികം ദൂരമൊന്നുമില്ല കേട്ടോ, അവിടെ നിന്ന് കുറച്ച് ദൂരം മാത്രമേ ഉള്ളൂ. അതുപോലെ നമ്മൾ ചെന്ന് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഞങ്ങൾക്കൊരു ഡൗട്ട് അടിച്ചു കേട്ടോ. കാരണം റെയിൻ ഫോറസ്റ്റ് എന്നുള്ള ബോർഡൊക്കെ കണ്ടു, പക്ഷേ ഒരു റിസോർട്ടായിട്ടൊന്നും അകത്ത് ഞങ്ങൾ കണ്ടില്ല. അപ്പം ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ, കുറേ വില്ലകൾ മാത്രമാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ എന്താണെന്നൊരു കൺഫ്യൂഷൻ വന്നു. പിന്നെ ഞങ്ങൾ അവരെ വിളിച്ചപ്പോഴാണ് അറിയണേ, ആ വില്ലയുടെ ഫ്രണ്ടിൽ കൂടെ കുറച്ച് അങ്ങോട്ട് താഴത്തോട്ട് വരുമ്പോഴാണ് അവിടെ റിസോർട്ട് വരുന്നത്. അത് ഈ റെയിൻ ഫോറസ്റ്റുകാരുടെ തന്നെ ഒരു വില്ല പ്രോജക്റ്റ് ആണെന്ന് തോന്നുന്നു. ഞങ്ങളത് ചോദിച്ചില്ല, പക്ഷേ അങ്ങനെയാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ അവിടുന്ന് കുറച്ച് താഴത്തോട്ട് പോകുമ്പോഴാണ് നമുക്ക് റിസോർട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ റിസോർട്ടിൽ നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് റെയിൻ അവർ ക്രിയേറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ റെയിൻ ഉള്ളതുകൊണ്ടാണ് റെയിൻ ഫോറസ്റ്റ് എന്നുള്ള ഒരു പേര് വന്നത്. ഒരു ഫോറസ്റ്റ് പോലെ തന്നെ കുറേ മരങ്ങളും ഒരു കാടിൻ്റെ നടുക്കായിട്ട് കുറേ വില്ലകൾ. അതിൽ നമുക്ക് നല്ല എന്താ പറയണേ, കുറച്ച് ദിവസം നമുക്ക് 1-2 ദിവസം നല്ല ശാന്തമായിട്ടിരിക്കാനും ഫാമിലിയോടൊപ്പം കുറച്ച് നേരം ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാനൊക്കെ പറ്റിയൊരു ക്ലൈമറ്റാണ് അവിടെ. ഒരു ചെറിയൊരു ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ നല്ലൊരു വാട്ടർഫോൾ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ വാട്ടർഫോളും ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തതാണ്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൂടുതൽ ഇനി വരുന്ന സെക്കൻഡ് പാർട്ടിലാണ് ഞാൻ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഫസ്റ്റ് പാർട്ടിൽ വാട്ടർഫോളൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട്, അത്യാവശ്യം അതിൻ്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ഒരു വാട്ടർഫോളും അതുപോലെ ഈ ആർട്ടിഫിഷ്യൽ റെയിനിങ്ങും ഒക്കെയാണ് മെയിനായിട്ട് റെയിൻ ഫോറസ്റ്റിലോട്ട് വിസിറ്റേഴ്സ് വരാനുള്ള മെയിൻ കാരണം. ടൂറിസ്റ്റൊക്കെ ഇങ്ങനെ വരാൻ മെയിനായിട്ടുള്ളൊരു റീസൺ അവർ പറയുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ ഹെറിറ്റേജ് വില്ലയിലൊക്കെ താമസിക്കാൻ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. ഒരു എന്താ പറയുക, പഴയ ഒരു കാലത്തെ ഓർമ്മയൊക്കെ നമുക്ക് തിരിച്ചു കിട്ടും. അതുപോലെ ഒരു ശാന്തമായൊരു അന്തരീക്ഷമാണ് അവിടെ ഉള്ളത്. അപ്പം ഈ കൊറോണയ്ക്കൊക്കെ മുമ്പ് ഒരുപാട് ഫോറിനേഴ്സൊക്കെ വന്ന് സ്ഥിരം താമസിച്ചിരുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ കോട്ടയത്ത് അത്യാവശ്യം വേറെ ഏതെങ്കിലും റിസോർട്ട് ഉണ്ടോ എന്ന് എനിക്ക് അത്ര അറിയത്തില്ല. നല്ല കോട്ടയക്കാർക്കൊക്കെ നന്നായിട്ട് അറിയാവുന്നൊരു പേര് കേട്ട ഒരു റിസോർട്ട് തന്നെയാണ് റെയിൻ ഫോറസ്റ്റ്. അതും ഞങ്ങളും വേറെ യൂട്യൂബിലൊരു വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷമാണ് ഇവിടെ ഒന്ന് പോയി നോക്കാമെന്നൊക്കെ വിചാരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വരുന്നത്. ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇതേ ഞങ്ങൾ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റിസോർട്ടിൽ എത്തിയപടി ഞങ്ങൾ റൂമിലൊക്കെ ഒന്ന് സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാൻ പയ്യെ ഒന്ന് സ്ഥലങ്ങളൊക്കെ കാണാൻ ഇറങ്ങിയതാണ്. തൊട്ടടുത്ത് നമ്മുടെ വില്ലയുടെ തൊട്ടടുത്തുള്ള കുറച്ച് ഏരിയയിലൊന്ന് നടക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഏറ്റവും ആദ്യമേ അവരുടെ ഫ്രണ്ട് ഓഫീസാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അവിടുന്ന് നമുക്ക് ഒരു ഗേറ്റ് വഴി താഴത്തോട്ട് ഇറങ്ങി വരുമ്പോഴാണ് ഇവിടുത്തെ ഓരോ വില്ലകളും വാട്ടർഫോളും ഒക്കെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഈ ആർട്ടിഫിഷ്യൽ റെയിൻ അവർ എപ്പോഴും ഇടില്ല കേട്ടോ, അതിന് പ്രത്യേക ടൈമിംഗ് ഒക്കെ ഉണ്ട്. അതനുസരിച്ചാണ് അവരിടുന്നത്. അല്ലെ നമ്മൾ പറയുമ്പോൾ അവർ ഇട്ടൊക്കെ തരും. അതൊക്കെ നമ്മളെ ഇഷ്ടം പോലെ അവർ ചെയ്തു തരുന്നതാണ്. അപ്പം ഞങ്ങൾ റൂമിലൊക്കെ ഒന്ന് ഓൾറെഡി പോയി സാധനങ്ങളൊക്കെ വെച്ച് ഒന്ന് സെറ്റിലായതാട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഇപ്പം നമ്മുടെ വില്ല
വില്ല കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ വില്ല എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നല്ല ഹെറിറ്റേജ് വില്ല തന്നെയാണ്. ഓരോ വില്ലയ്ക്കും ഒരു പ്രത്യേകതയുണ്ട്. ഓരോ വില്ലയുടെ പേര് ഇട്ടേക്കുന്ന ഓരോ നദികളുടെ പേരാണ്. അതുപോലെ നമ്പറും കാണും, അതുപോലെ നദികളുടെ പേരും കാണും കേട്ടോ. അങ്ങനെ എല്ലാ വില്ലകൾക്കും ഓരോ നദികളുടെ പേരാണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ ആ നിള എന്നുള്ള പേരിലാണ് നമ്മുടെ വില്ല കിട്ടിയിരിക്കുന്നത്. നമുക്ക് വാട്ടർഫോളിൻ്റെ നേരെ എതിർവശത്താണ് നമുക്ക് കിട്ടിയത്. അതുകൊണ്ട് ഈ വാട്ടർഫോൾ നമുക്ക് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കാം. ആ സൗണ്ട് എപ്പോഴും ഇങ്ങനെ നല്ല രീതിയിൽ കേട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ നല്ലൊരു ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ അത്. നല്ലൊരു എന്താ പറയുന്നത്, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ടിൽ നമുക്ക് ഈ വില്ലയുടെ ഫ്രണ്ടിൽ സ്ഥലമുണ്ട് നമുക്ക് ഇരിക്കാനായിട്ട്. ഒരു ചാരു കസേരയും അല്ലാത്തൊരു കസേരയും ഒക്കെ ഉണ്ട്. പിന്നെ ഒരു കുഞ്ഞ് 2 പേർക്ക് ഇരിക്കാതെ കുഞ്ഞൊരു ഡൈനിങ് പോലെ ഒരു ടേബിളൊക്കെ അവർ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമ്മുടെ വില്ല, ഞങ്ങൾ എടുത്തിരിക്കുന്ന വില്ല എന്ന് പറഞ്ഞാൽ കുറച്ച് സൈസുള്ളൊരു വില്ലയാണ്. ഇവിടെ പല സൈസിൽ വരുന്ന വില്ലാസ് ഉണ്ട്. ഓരോന്നിനും ഓരോ റേറ്റാണ് വരുന്നത്. അപ്പം എല്ലാ വില്ലയിലും ഒരു ബെഡ്റൂമും ഒരു കുഞ്ഞു ഹോളും പിന്നെ ഒരു ബാത്റൂമും ഇത്രയാണ് ഉള്ളത്. അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. പിന്നെ നമ്മളെല്ലാം ഒന്നും കയറി കാണുന്നില്ലല്ലോ. പിന്നെ പലതിനും പല സൈസാണുള്ളത്. പിന്നെ കുറച്ച് ഫ്രണ്ട് ഏരിയ ഒക്കെ കുറച്ച് ഡിഫറെൻ്റ് ആണ്. എല്ലാം തന്നെ ഒരുപോലെയല്ല അവർ പണിതിരിക്കുന്നത്. ഇനി വില്ലയ്ക്കകത്താണെങ്കിലും നമുക്ക് അങ്ങനെ ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റല്ല അവർ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഡിം ആയിട്ടുള്ള യെല്ലോ ലൈറ്റാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ശരിക്കും ആ ഒരു പഴമ ഫീൽ ചെയ്യാൻ പാകത്തിനുള്ള ലൈറ്റുകളാണ് എല്ലാം. അപ്പോൾ അത് ബുദ്ധിമുട്ടുള്ളവർക്ക് ചെറിയൊരു ട്യൂബും കൂടെ ബെഡ്റൂമിൽ അവർ വച്ചിട്ടുണ്ട് കേട്ടോ. അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് ഈ യെല്ലോ ലൈറ്റ് നമുക്ക് കുഴപ്പമൊന്നുമില്ല. നമുക്ക് തലവേദനെടുക്കും, അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒരു ഡിം ലൈറ്റാണ്. പിന്നെ ഫുൾ AC ആണ് കേട്ടോ. ഫാനില്ല റൂമിൽ, ഫുൾ AC ആണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എപ്പോഴും AC ഓണായിട്ട് തന്നെ ഇരുന്നാൽ മതി. പിന്നെ ഒരു റൂമിൽ നമ്മുടെ സൗകര്യത്തിനായിട്ട് അവർ കെറ്റിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വെള്ളം, ഗ്ലാസ്, അതുപോലെ ടീ പൗഡർ, കോഫി പൗഡർ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എല്ലാ റിസോർട്ടിലും കാണുന്ന പോലെ തന്നെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കുഞ്ഞ് ഫ്രിഡ്ജ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വെള്ളമൊക്കെ ഒന്ന് തണുപ്പിച്ച് വേണമെങ്കിൽ കുടിക്കാനും ഒക്കെ ആയിട്ടൊരു കുഞ്ഞ് ഫ്രിഡ്ജ് നമുക്ക് ഈ കെറ്റിലിൻ്റെ ആ ടേബിളിൻ്റെ അടിയിലത്തെ തട്ടിലായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഒരു ടേബിളുണ്ട്. ഫുഡൊക്കെ വേണമെങ്കിൽ അകത്തിരുന്ന് കഴിക്കാനായിട്ട് ടേബിളൊക്കെ ഉണ്ട്. പിന്നെ ഒരു വലിയൊരു നമുക്കൊരു കബോർഡൊക്കെ ഉണ്ട്. കബോർഡിൽ നമുക്ക് ബാഗൊക്കെ വേണമെങ്കിൽ വയ്ക്കാം. പിന്നെ വെളിയിലാണ് ഞാൻ പറഞ്ഞില്ലേ ഒരു ചാരു കസേരയൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല രസമാണ് അതിനകത്ത് ഇരിക്കാനൊക്കെ. പിന്നെ ടേബിളും കാര്യങ്ങളൊക്കെ പുറത്തുണ്ട്. പിന്നെ നമ്മൾ ഉള്ളിലോട്ട് നോക്കുകയാണെങ്കിൽ ബാത്റൂം എനിക്ക് അത്ര ഒരു പെർഫെക്റ്റ് ആയിട്ട് തോന്നിയില്ല. ബാക്കി റൂമൊക്കെ വെച്ച് നോക്കുമ്പോൾ ബാത്റൂം കുറച്ചുകൂടെ ഒരു സെറ്റാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അതെൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. എന്നാൽ അങ്ങനെ വൃത്തികേടൊന്നുമല്ല, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടൊക്കെയുണ്ട്. പക്ഷെ കുറച്ചുകൂടെ എന്തോ ഒരു ക്ലീൻലിനെസ് തോന്നിക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. അത് മാത്രമേ എനിക്ക് തോന്നിയുള്ളൂ റൂമിൻ്റെ കേസിൽ. അപ്പം ഞങ്ങൾ ചായ കുടിച്ചതിന് ശേഷം ഞങ്ങൾ എല്ലാം സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ അവിടുത്തെ ഓളിനോളായിട്ടുള്ള ചേട്ടനാണ് നമുക്ക് സ്ഥലങ്ങളൊക്കെ കാണിച്ചു തന്ന് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്തൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് അവിടുത്തെ ഊട്ടുപുര എന്ന പേരുള്ള അവരുടെ പഴയ ക്യാൻറ്റീനായിരുന്നു. ഈ ഊട്ടുപുരയിലായിരുന്നു നേരത്തെ ഫോറിനേഴ്സൊക്കെ വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അവർ ഫുഡൊക്കെ സെർവ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഗസ്റ്റുകളൊക്കെ തീരെ കുറവായതുകൊണ്ട് അവരിത് അങ്ങനെ യൂസ് ചെയ്യാറില്ല, അത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ വരുന്ന ഗസ്റ്റിനൊക്കെ ഇത് കാണിച്ചു കൊടുക്കും. പക്ഷേ അവരിത് മെയിനായിട്ട് ഓപ്പൺ ചെയ്യിക്കും, അത് ഓപ്പറേറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാൻ പോകുന്നത് ഗസ്റ്റുകളൊക്കെ കൂടുന്ന സമയത്ത് മാത്രമാണ്. കാരണം അല്ലാതെ നമുക്ക് അവിടെ ക്യാൻറ്റീൻ ഓൾറെഡി ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതും ഇതും കൂടെ അവർ ഒരേ സമയം യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ മെയിനായിട്ട് ഇത് ഫോറിനേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാനാണ് ഈ ഒരു ഊട്ടുപുര അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കാരണം അതിൻ്റെ ഇൻറ്റീരിയർ എല്ലാം അങ്ങനെയാണ്.
അപ്പോൾ ഈ ഊട്ടുപുരയുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് കാണുന്നത് അവർ ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന അരുവിയാണ് കേട്ടോ. അപ്പോൾ ഈ മുകളിൽ കുറച്ച് ഫ്രണ്ടിലായിട്ട് അവർ വാട്ടർഫോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വെള്ളം ഒഴുകി ഒഴുകി ഈ അരുവി കൂടെ വന്ന് ഊട്ടുപുരയുടെ ഫ്രണ്ടിൽ കൂടെ ഒഴുകി വാട്ടർഫോളിൽ കൂടെ താഴെ ചാടും. ആ ഒരു രീതിയിലാണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ഇതും ആർട്ടിഫിഷ്യലായിട്ട് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ അവിടെ അരുവിയിലോട്ട് ചാഞ്ഞ് നിൽക്കുന്ന മരങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു ശാഖകളൊക്കെ അവർ കല്ലൊക്കെ കെട്ടി തൂക്കി കുറേ നാൾ കെട്ടി തൂക്കി അതിങ്ങനെ ചാഞ്ഞ് വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ അവർ ഈ അരുവി ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരുവി അവർ എപ്പോഴും ഓണാക്കിയിടില്ല. എപ്പോഴും ഗസ്റ്റ് ഉള്ള സമയത്ത് ഫുൾ ടൈം അവർ ഓൺ ചെയ്താണ് ഇട്ടിരുന്നത്. ഇപ്പോൾ ഗസ്റ്റ് കുറവായതുകൊണ്ട് ആരെങ്കിലും വരുന്ന ടൈമിൽ മാത്രം അവർ ഓൺ ചെയ്യുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ ചെന്നപ്പം ചേട്ടൻ പോയി അത് ഓൺ ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരുവാണ് ചെയ്തത്. കണ്ണനെ കേട്ടിട്ടുണ്ടാട്ടോ. ചേട്ടൻ ഇവിടുത്തെ മാനേജറാണോ? ഓൾനാളാണോ? ചേട്ടന്റെ പേരെന്താ? ചേട്ടന്റെ പേരെന്നാ? സുനില്. അപ്പൊ നമ്മൾ കോണ്ടാക്ട് ചെയ്യുമ്പോ ചേട്ടന്റെ നമ്പറാണോ അത് ഓണറിന്റെ നമ്പറാണോ? അപ്പൊ ചേട്ടനെ വിളിച്ചാൽ മതി അല്ലേ? 14 വർഷമല്ലേ? ഇനി നമുക്ക് ബാക്കി കാണാം. അപ്പോൾ അവിടുന്ന് ഞങ്ങൾ ഊട്ടുപുരയുടെ അകത്തോട്ട് ഒന്ന് കാണാനായിട്ട് കയറി. അപ്പം ഊട്ടുപുര നല്ല രസമുണ്ട് കേട്ടോ. എല്ലാ പഴയ തടികളും പഴയ ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ശരിക്കും ഫോറിനേഴ്സിനെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടി തന്നെയുള്ളൊരു സെറ്റപ്പാണുള്ളത്. ഈ ഊട്ടുപുരയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ ലൈറ്റ്, ഇവിടെ ഒരു ലൈറ്റ് റൂഫിലായിട്ട് കാണുന്നുണ്ടല്ലോ, ആ ലൈറ്റ് എന്ന് പറഞ്ഞാൽ ഈർക്കിലി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അത് കണ്ടാൽ നമുക്ക് ഒട്ടും മനസ്സിലാവില്ല, അതുപോലെ നല്ല
പെർഫെക്റ്റ് ആണ് അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ തടികളും ഒക്കെ നല്ല വെറൈറ്റി തടികളാണ്. അവരുടെ ടേബിൾ അവർ പ്രത്യേക രീതിയിൽ തടി വെട്ടി അതനുസരിച്ചാണ് അവർ ടേബിൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ നടുക്കൊരു ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൻ്റെ ഇടയിലൂടെ വളർന്നു വന്ന നമ്മുടെ തേയിലയുണ്ടല്ലോ, തേയിലയുടെ തടിയാണ് കേട്ടോ, അതിൻ്റെ ഒരു ശാഖയാണ് ആയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ നമുക്ക് യൂട്യൂബറെ കാണാനായിട്ട് പറ്റും. നമ്മളെക്കാൾ കൂടുതൽ ഇതൊക്കെ എൻജോയ് ചെയ്യുന്ന ഫോറിനേഴ്സാണല്ലോ, അവർക്കാണ് ഇതൊക്കെ ഭയങ്കര അത്ഭുതമായിട്ടൊക്കെ തോന്നുന്നത്. നമ്മളെ സംബന്ധിച്ച് ഇത് വലിയൊരു അത്ഭുതമായിട്ട് നമുക്ക് തോന്നില്ലായിരിക്കും, പക്ഷേ ഞങ്ങളത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു രസമൊക്കെ തോന്നി കേട്ടോ. പിന്നെ ഇവിടെ എടുത്തു പറയാനുള്ള കാര്യം അവിടുത്തെ ലൈറ്റ്, അവർ ഓപ്പൺ കിച്ചൺ പോലെയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അവർക്ക് കിച്ചൺ കാണണം എന്ന് പറഞ്ഞ രീതിയിൽ ഓപ്പൺ കിച്ചണായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചൻ്റെ അകത്തൊക്കെ നമുക്ക് പഴയ കാലത്തൊക്കെ കാണുന്ന ലൈറ്റുകളൊക്കെ കാണാനായിട്ട് പറ്റും. അങ്ങനെയൊക്കെ പ്രത്യേകതയുണ്ട് ഊട്ടുപുരയ്ക്ക്. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് താഴത്തോട്ട് പോവാട്ടോ. അപ്പോൾ ഈ കാണുന്നത് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഗുഹയുടെ മുകൾ ഭാഗമാണ്. അപ്പോൾ ഈ മുകൾ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം റിസോർട്ട് മൊത്തത്തിലൊന്ന് കാണാനായിട്ട് പറ്റും. ഏകദേശം മൊത്തം വില്ലകളൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റും. നല്ല ഹൈറ്റുള്ളൊരു ഏരിയ ആണ് കേട്ടോ അത്. അപ്പോൾ ഇത് നമുക്ക് തോന്നുകയില്ല ആർട്ടിഫിഷ്യലായിട്ടുള്ളൊരു മല പോലെ ഉണ്ടാക്കി വെച്ചേക്കുന്നത്. നമുക്ക് ആ മെറ്റീരിയൽ തൊടുമ്പോൾ ഒന്നും തോന്നത്തില്ല, കണ്ടാലും നമുക്ക് മനസ്സിലാക്കാൻ പറ്റത്തില്ല. ഇനി ഒരു കുഞ്ഞു വാട്ടർഫോൾ നമുക്കിവിടെ കാണാം. ഈ വാട്ടർഫോൾ എന്ന് പറഞ്ഞാൽ കിഡ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് അവർ അവിടെ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കിഡ്സിന് വലിയ വാട്ടർഫോളിൽ നിൽക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടും പേടിയൊക്കെ കാണും. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ നിൽക്കാനും വേണമെങ്കിൽ ഒന്ന് കളിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഈ കുഞ്ഞു വാട്ടർഫോൾ അവിടെ വന്നിരിക്കുന്നത്. അതും ശ്രദ്ധിച്ചിട്ട് വേണം കേട്ടോ അവിടെ കുട്ടികളൊക്കെ നിർത്താനായിട്ട്, കാരണം ചെറിയ തെന്നലൊക്കെ ഉണ്ട്. അപ്പം നിർബന്ധം ഉണ്ടെങ്കിൽ മാത്രം ആ ഏരിയയിലോട്ട് കൊണ്ടുപോയാൽ മതി. അച്ഛ കുറച്ച് പോവാ കണ്ടാൽ ഗീരിട്ടാ പോരാ. അച്ഛേ കുറച്ചും പോരാ, ഷർട്ടൊക്കെ മാറി. ഞാനും കണ്ണനും ഇവിടെ നിൽക്കാം. ഞാനും രാവിലെ 6:00 വരാം. അയ്യോ തണുത്ത് തുറക്കും. അതിലും വേറെ രാത്രിയാണ്. രാവിലെ നല്ല തണുപ്പായിരിക്കില്ലേ? പിന്നെ അവിടുന്ന് നമുക്ക് കാണാനായിട്ട് പറ്റുന്ന ഒരു ഗുഹയാണ് കേട്ടോ. ഈ ഗുഹ അവർ ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഗുഹയാണ്. ശരിക്കും നല്ല ഗുഹയ്ക്കകത്ത് കയറിയ പോലെ ഒരു ഫീൽ തന്നെയാണ്. ചെറിയൊരു ലൈറ്റുകൾ അവർ വച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത്യാവശ്യം ഗുഹയുടെ ഉള്ളൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ അവർ പറഞ്ഞിരിക്കുന്ന ഈ ഫോറിനേഴ്സൊക്കെ വന്നുകൊണ്ടിരുന്ന സമയത്ത് അവർ മെഡിറ്റേഷനൊക്കെ വേണ്ടിയിട്ട് ഗുഹയ്ക്കകത്ത് കയറി ഇരിക്കുമായിരുന്നു എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഈ തടി കണ്ടോ, ഇത് 200 വർഷം പഴക്കമുള്ള തടിയാണ്. ഈ റിസോർട്ട് വന്നിട്ടൊരു 18 വർഷമായിട്ടുള്ളൂ. ഏകദേശം 18 വർഷമായുള്ളൂ. പക്ഷേ 200 വർഷം പഴക്കമുള്ള തടിയാണിത്. അതിങ്ങനെ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ്. അപ്പോൾ ഇനിയും ഇതിപ്പോൾ അപ്പം ഇതിനി എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം? വാർണിഷ് അടിക്കും. വാർണിഷ് അടിച്ച് മെയിൻറ്റെയിൻ ചെയ്യും. കണ്ടാൽ പക്ഷേ തോന്നുന്നു ഇതൊക്കെ ഒറിജിനൽ തടിയാണ് കേട്ടോ.
അപ്പോൾ ഇതൊരു വെള്ള ആപ്പിളൊക്കെ ഉണ്ടാകുന്ന ഒരു മരമാണ് കേട്ടോ. 2 വർഷം കൂടുമ്പോഴാണ് ആപ്പിളം ഉണ്ടാവുന്നത്. പിന്നെ നമ്മൾ അവിടുന്ന് പോകുന്ന സമയത്ത് നമുക്കൊരു കുഞ്ഞു പുഴയൊക്കെ കാണാനായിട്ട് പറ്റും. അപ്പോൾ ആ പുഴയുടെ സൈഡിലായിട്ട് തന്നെ ഒരു കുഞ്ഞൊരു സ്റ്റേജും പിന്നെ കുറേ സീറ്റുകളൊക്കെ ഇട്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു 500 പേർക്കെങ്കിലും ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റിംഗ് ഫെസിലിറ്റി അവിടെയുണ്ട്. ഈ ഒരു സ്റ്റേജ് അവർ ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ നമുക്ക് വേണമെങ്കിൽ നടത്താനായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ രീതിയിലുള്ള ഫങ്ഷൻസൊക്കെ നമുക്ക് നടത്താം. ഒരു 500 പേര് ഉൾക്കൊള്ളുന്ന എന്ത് ഫങ്ഷൻ വേണേലും നമുക്കിവിടെ നടത്താനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു സംഭവം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അവർ മെയിനായിട്ട് എൻഗേജ്മെൻറ്റുകൾ, അതുപോലെ ഈ ഒഫീഷ്യൽ മീറ്റിങ്ങുകൾ, എന്തെങ്കിലും പാർട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താനായിട്ട് അങ്ങനെ യൂസ് ചെയ്യാറുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ നമുക്ക് കൈ കഴുകാനും അതുപോലെ ഫുഡ് തൊട്ടടുത്ത് തന്നെയാണ് അവരുടെ റെസ്റ്റോറൻറ്റുള്ള, അവിടെ നിന്ന് കഴിക്കാനും ഒക്കെയുള്ള ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് കല്യാണമൊക്കെ നടത്താൻ പാകത്തിനൊരു മണ്ഡപം പോലെ ഒരു ബിൽഡിങ്ങും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പുഴയിൽ നേരത്തെ ബോട്ടിംഗ് ഫെസിലിറ്റി ഒക്കെ ഉണ്ടായിരുന്നു. അവർക്ക് ഹൗസ് ബോട്ട് 2 ഉണ്ടായിരുന്നു, അല്ലാതെ ബോട്ടിംഗ് ഫെസിലിറ്റിയും ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ടൂറിസ്റ്റുകളൊക്കെ കുറഞ്ഞ സ്ഥിതിക്ക് അവർ ബോട്ടിംഗ് ഫെസിലിറ്റി തൽക്കാലം ഈ ഒരു പുഴയിൽ ബോട്ടിംഗ് ഫെസിലിറ്റിയൊക്കെ നിർത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കൊരു പഴയ ബോട്ട് അവിടെ കിടക്കുന്നതായിട്ട് കാണാം കേട്ടോ, യൂസൊന്നും ചെയ്യാതെ. അതുപോലെ തന്നെ വള്ളത്തിൽ ഇവിടെ മീൻ പിടിക്കാനൊക്കെ ആൾക്കാർ വന്നുകൊണ്ടിരുന്നതാണ്. കാരണം നേരത്തെ അവിടെ ലൈവായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫിഷൊക്കെ പ്രൊവൈഡ് ചെയ്യുമായിരുന്നു. എന്നിട്ട് അത് ഗ്രില്ല് ചെയ്യാനോ അല്ലാതെ നമുക്ക് കുക്കൊക്കെ ചെയ്ത് തരാനുള്ള ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒക്കെ അത് അവർക്ക് നഷ്ടമായതുകൊണ്ട് അവരത് ഇപ്പോൾ ചെയ്യുന്നില്ല. പക്ഷേ ഈ കൊറോണയുടെ ഇതൊക്കെ കുറഞ്ഞ് ഒരുപാട് ടൂറിസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ പഴയ നേരത്തെ ചെയ്തുകൊണ്ടിരുന്ന കുറേ കാര്യങ്ങൾ അവർക്ക് തിരിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് അവരുടെ ഒരു പഴയ ഫിഷ് പോണ്ടായിരുന്നു. ഇവിടെ വെറൈറ്റി കുറേ ഫിഷുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ലൈവായിട്ട് പിടിച്ച് അവിടെ ഗ്രില്ല് ചെയ്ത് കൊടുക്കാനും ഒക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഫോറിനേഴ്സ് ഉണ്ടായിരുന്ന സമയത്ത് അവർ ചെറിയ രീതിയിൽ കഥകളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് സ്റ്റേജ് പോലെയാണ്. ഇപ്പം ആരും ഇല്ലാത്തതുകൊണ്ട് അവർ കസേരയൊക്കെ ഇട്ട് സെറ്റ് ചെയ്തു. അല്ല ചേട്ടനാ കാണിച്ചിരുന്നത്. ഇതിങ്ങനെ സ്റ്റോറേജ് ഫെസിലിറ്റി ഉള്ള ഒരു കസേര. ഇത് തടിയത്. തടിയുടെ പേര് മറന്നു. ഈ തടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കട്ടിലൊക്കെ ഉണ്ടാക്കാൻ നേരത്തെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന, ഇതിനകത്ത് കിടന്നാൽ നമ്മുടെ നടുവേദന പുറം വേദനയൊക്കെ പോകുന്ന വിശ്വാസമുണ്ട്. അപ്പോൾ ഇനി പോകുന്നത് നമ്മുടെ പൂളിലോട്ടാണ്. പൂളിനൊരു പേര് അവർ ഇട്ടിട്ടുണ്ട്, യമുന സ്വിമ്മിംഗ് പൂൾ എന്നാണ് പേരിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പൂൾ എന്ന് പറഞ്ഞാൽ അവിടെ ബേബി പൂളുണ്ട്, അല്ലാതെ നമുക്ക് എല്ലാവർക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിലുള്ള ആഴത്തിലും ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പൂളിൻ്റെ താഴത്തോട്ട് പോകുമ്പോഴാണ് നമുക്ക് മെയിൻ വാട്ടർഫോളിലോട്ട് പോകാനുള്ള കെട്ടുവള്ളം അല്ലല്ലോ, കൊട്ടവഞ്ചിയും ബോട്ടും ഒക്കെ കാണാനായിട്ട് പറ്റുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ മെയിൻ വാട്ടർഫോളിലോട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ പാർട്ട് 2 കൊടുക്കുന്നത്. അപ്പോൾ മെയിൻ വാട്ടർഫോളിൻ്റെ കാര്യങ്ങളൊക്കെ നമുക്ക് പാർട്ട് 2 ശരിക്കും കാണാനായിട്ട് പറ്റും.
ഇപ്പം നൈറ്റ് ടൈം ആണ് കേട്ടോ. ഇപ്പോൾ ഒരു 7 മണി അടുത്തായിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് എല്ലാം അവർ തെളിച്ചിട്ടിട്ടുണ്ട് ഇവിടെ. ഇപ്പം കുറേ ചെറിയ ചെറിയ ലൈറ്റില്ലേ, റൈസ് ലൈറ്റ് എന്ന് പറയുന്നത്, അതെല്ലാം തെളിച്ചിട്ടിട്ടുണ്ട്. പിന്നെ എല്ലാ മൂലയിൽ കൂടെയൊക്കെ ബൾബ് വെച്ചിട്ടുണ്ട്. ഒരുപാട് എന്താ പറയുന്നത്, ബ്രൈറ്റ് ലൈറ്റ് അല്ല, കുറച്ച് മങ്ങിയ ടൈപ്പ്, റൂമിലൊക്കെ കാണുന്ന പോലത്തെ ഒരു മഞ്ഞ ലൈറ്റാണ്. ബ്രൈറ്റ് ആയിട്ടുള്ളതും ഉണ്ട് അവിടെ ഇവിടെയൊക്കെ, കൂടുതലും ഒരു മങ്ങിയ ടൈപ്പ് ലൈറ്റാണ് വെച്ചേക്കുന്നത്. പക്ഷെ നമുക്ക് നന്നായിട്ട് വഴിയൊക്കെ കാണാം. രാത്രിയാണെങ്കിലും നമുക്ക് ഇറങ്ങി നടക്കാൻ നമുക്ക് പേടിക്കൊന്നും വേണ്ട. ഇപ്പം ഈ സമയത്തും നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കേൾക്കാൻ പറ്റും, ചീവീടുകളുടെ സൗണ്ട് ഉണ്ട്. പിന്നെ കുറച്ച് മുമ്പ് ഞങ്ങളവിടെ റൂമിലിരുന്നപ്പോൾ തവള കരയുന്ന പോലത്തെ സൗണ്ട് ഉണ്ടായിരുന്നു. ബാണോ? അപ്പം നിങ്ങൾ ഈ ലൈറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വെച്ചാൽ റൂമിൽ നിന്ന് വെളിയിൽ ഇറങ്ങിയതാണ്. ഇനിയിപ്പോൾ ശരിക്കും നാളെ രാവിലെ നമുക്ക് ആ വെള്ളച്ചാട്ടത്തിന് അവിടെ ചെറിയ ബോട്ടിംഗ് ഒക്കെ ഉണ്ട്. ആ വാട്ടർഫോളിൻ്റെ അവിടെ പോയി നിൽക്കാം, കുളിക്കുകയൊക്കെ ചെയ്യാമെന്നാണ് ചേട്ടൻ പറഞ്ഞത്. അപ്പം നാളെയാണ് കൂടുതലും നമുക്ക് കുറച്ചുകൂടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അതുപോലെ ആർട്ടിഫിഷ്യൽ റെയിനൊക്കെ എല്ലായിടത്തും ഒരു എല്ലാ മരങ്ങളിലും വച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെപ്പോഴും ഒരു ഓൺ ചെയ്യില്ല എന്നാണ് പറഞ്ഞത്. നമ്മുടെ നൈറ്റിലെ നമ്മുടെ ഡിന്നർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ ഞങ്ങൾ വന്ന സമയത്ത് ഒരു ചായയും ബോളിയും കഴിച്ചായിരുന്നു, അത് ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു. അപ്പം ഇപ്പം നമ്മുടെ ഫുഡ് വന്നിരിക്കുന്ന ഒരു വലിയ പാത്രത്തിനകത്ത് അവരെല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് വന്നേക്കുന്നത്. പാത്രം കണ്ടാലും പേടിക്കണ്ട, എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഇവിടുത്തെ ഡിം ലൈറ്റ് ആയതുകൊണ്ട് അധികം കാണാൻ പറ്റില്ല കേട്ടോ. ഈ അടപ്പൊന്ന് വയ്ക്കട്ടെ. നമ്മൾ പുറത്ത് ഈ സീറ്റിലിരുന്ന് കഴിക്കാമെന്ന് വെച്ചിരിക്കുന്നത്. കാരണം റൂമിൽ വെറുതെ സ്മെല്ലാവണ്ടല്ലോ. കാരണം AC ഉള്ളതുകൊണ്ട് നമ്മൾ മിക്കപ്പോഴും അടച്ചാണ് ഇട്ടിരിക്കുന്നത്, അപ്പോൾ സ്മെല്ല് വരും. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഗീ റൈസ് പിന്നെ ചിക്കൻ റോസ്റ്റ്. അത് ഞങ്ങൾക്ക് 2 പേർക്കും ഓരോ പോർഷനായിട്ട്. കണ്ണന് വേറെ ഫുഡ് കേട്ടോ, അവനൊന്നും കഴിക്കത്തില്ലാത്തതുകൊണ്ട്. അതുകൊണ്ട് അവന് വേറെ ഫുഡ് ഓൾറെഡി ഞാൻ കൊടുത്തു. പിന്നെ അതിൻ്റെ റൈത്ത, അത് നമ്മൾ സലാഡെന്ന് പറയില്ലേ, പിന്നെ പപ്പടം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ഫുഡ് കഴിക്കാൻ പോവാം കേട്ടോ. റൈസൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ആ ഒരു ഗീ റൈസ് ആണല്ലോ, അപ്പോൾ ഗീയുടെ ടേസ്റ്റൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പം ഞാൻ ചിക്കൻ്റെ ഗ്രേവി കൂട്ടി ഒന്ന് കഴിച്ച് നോക്കാം. സൂപ്പർ. ഓക്കെ, അപ്പം ഞാൻ ഫുഡ് എൻജോയ് ചെയ്യട്ടെ കേട്ടോ. ഇനി എന്തെങ്കിലും കാഴ്ചകളൊക്കെ കാണാനുണ്ടെങ്കിൽ രാത്രിയാണെങ്കിൽ ഇനി അവർ മഴയൊക്കെ പെയ്യിക്കും. മൊത്തം ഞാൻ പറഞ്ഞില്ല, ആർട്ടിഫിഷ്യലായിട്ട് മൊത്തത്തിൽ ഇങ്ങനെ റെയിനൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അത് ഞാൻ വീഡിയോ എടുക്കാൻ എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല, കാരണം ഇരുട്ടായതുകൊണ്ട് എത്രത്തോളം അതെനിക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല. മാക്സിമം ഞാൻ ട്രൈ ചെയ്യാം. ഉണ്ടെങ്കിൽ അതും കൂടെ ഇടാം, ഇല്ലെങ്കിൽ നമ്മളിനി നേരെ രാവിലെ ആയിരിക്കും കേട്ടോ കാണുന്നത്. അപ്പോൾ ഓക്കെ.